പതിറ്റാണ്ടു പിന്നിട്ട യാത്രകൾ കാലത്തിനിന്നേറെ വേഗമായി. ഒരു മറന്നു പറന്നിട്ടുമിന്നെൻ്റെ ആകാരമൊന്നുമേ മാറിയില്ല. ഗതകാലമിന്നെൻ്റെ ഉള്ളം തുറക്കും, സഞ്ചാരിയായ എന്നെ മുദ്രകുത്തും. പിന്നോട്ടു യാത്ര തുടങ്ങി എന്നോർമ്മകൾ എന്നോടു കൂടെ നീ വന്നിടുമോ? ഓർമ്മകൾക്കിന്നത്ര വേഗമില്ല പോലും, ഓർക്കുവാനാർക്കും മനസ്സുമില്ല. പോയ കാലത്തിൻ്റെ നഷ്ടക്കണക്കുകൾ ചൊല്ലുന്ന ഞാനും പഴഞ്ചനായി. ഞങ്ങൾ പഠിക്കുന്ന കാലത്തു നല്ലൊരു പുത്തനുടുപ്പിനായി കേണിരുന്നു. മാറ്റിയുടുക്കുവാൻ അഞ്ചാറു ജോഡിയുണ്ടെന്നാലും പുത്തനോടൊപ്പമാണോ? മേലത്തെ വീട്ടിലെ ചേട്ടൻ്റെ പുസ്തകം നേരത്തെ തന്നെ പറഞ്ഞു വെച്ചു. മിന്നുന്ന സോവിയറ്റ് യൂണിയൻ താളുകൾ ഏറെ എടുത്തു കരുതി വെച്ചു. മൂത്തവർ കൊണ്ടൊച്ചുരുണ്ടൊരാ പുസ്തകം ഇസ്തിരിയിട്ടു നിവർത്തിയിട്ട്. നന്നായിട്ടൊന്നു പൊതിഞ്ഞിടുകിൽ തന്നെ പുത്തനേക്കാളും മികച്ചതാകും. ചേച്ചിയുപേക്ഷിച്ച പാവാടയെന്നമ്മ നീളം കുറച്ചെൻ്റെ പാകമാക്കി. തുന്നലു വിട്ടൊരാ വക്കുകൾ ഓരോന്നായി സൂചിയിൽ നൂൽകോർത്തു തുന്നിവെച്ചു. കമ്പി വളഞ്ഞു തുടങ്ങും കുടയൊന്ന് കൊല്ലനെ കൊണ്ടു മുറുക്കി വെച്ചു. ഇന്ത്യതൻ ഭൂപടം കാണാൻ തുടങ്ങിയ വള്ളിച്ചെരുപ്പിൻ്റെ വള്ളി മാറ്റി. ജീവിതമെങ്ങനെ നന്നായി തുടങ്ങണം എന്നുള്ള പാഠം പറഞ്ഞു തന്നു. അല്ലലില്ലാതെൻ്റെ ജീവിതമങ്ങനെ മുന്നോട്ടുമെല്ലെ തുഴഞ്ഞു നീങ്ങി. ചിട്ടയായി നന്നായി പഠിച്ചതിന്നുത്തരം ക്ലാസ്സിലും സ്കൂളിലും ഒന്നാമതായി. 10 രൂപ നോട്ടു സമ്മാനമായി വാങ്ങി ഗ്രാമീണ ബാങ്കിൽ ഞാൻ ബുക്കെടുത്തു. മാസത്തിലൊന്നു പുറത്തു പോയി ഞങ്ങൾ, ദോശയും വടയും വാങ്ങി തിന്നിരുന്നു. വല്ലപ്പോഴും ടൗണിൽ കൊണ്ടുപോയി ഞങ്ങളെ പ്രേം നസീറിൻ പടം കാട്ടിരുന്നു. സ്കൂൾ അടച്ചുള്ളൊരു 2 മാസം ഞങ്ങൾ ചാടിത്തിമർത്തു കളിച്ചിരുന്നു. കോമാവിൻ കൊമ്പിലുള്ളു ഞാലിലന്നു ഞാൻ കോമാളി വേഷം കളിച്ചു വീണു. താഴെത്തൊടിയിലായി നീണ്ടു മെലിഞ്ഞൊര തോടു ഞങ്ങൾക്കന്നു സ്വർഗലോകം. വെള്ളാരം കല്ലുകൾ എണ്ണിയെടുക്കലും കള്ളനും പോലീസും ഏറുപന്തും. കുഞ്ഞിപ്പരലുമീൻ തോർത്തിൻ വലകളാൽ കോരിപ്പിടിക്കുവാൻ വാശിയാണ്. കൂട്ടത്തിലിത്തിരി വല്യ മത്സ്യങ്ങളെ ചാരമുരച്ചെന്നു ചുട്ടുതിന്നും. മാവിൻ്റെ മേലത്തെ കണ്ണിമാങ്ങാക്കൂട്ടം കല്ലും വടിയും എറിഞ്ഞു വീഴ്ത്തി. ഉപ്പും മുളകും ചതച്ച കൂട്ടിൽ മുക്കി മോന്തയും ചുളുക്കിച്ചവച്ചിറക്കും. കപ്പളത്തണ്ടുകൾ കയ്യിലേന്തി പിന്നെ ജാഥയായി മുമ്പിൽ നടന്നുകൊണ്ട്. കൂട്ടത്തിൽ മൂപ്പനാം ചെക്കൻ വിളിക്കുന്ന മുദ്രാവാക്യം ഞങ്ങളേറ്റുചൊല്ലും. സ്കൂളു തുറക്കുവാൻ കാലമായാൽ പിന്നെ നാടോടെ നെട്ടോട്ടമോട്ടമാണ്. വിദ്യാലയത്തിലെ സ്വപ്നലോകം ഞങ്ങൾക്കെത്രയോ സന്തോഷമായിരുന്നു. ഉച്ചയ്ക്കു തിന്നുവാൻ വാഴയില വാട്ടി നന്നായി പൊതിഞ്ഞൊരു ചോറുമുണ്ട്.
തേങ്ങാ ചമ്മന്തിയും കാച്ചിമോരും പിന്നെ മുട്ട പൊരിച്ചതും ഉപ്പുമാങ്ങേയും. നാലു മണി കഴിഞ്ഞുള്ള നേരം ഞങ്ങൾ വീട്ടിലേക്കുള്ളൊരാ ഓട്ടമുണ്ട്. പോണ വഴിയിലെ വിക്രിയകൾ പോലും ഓർത്താൽ ഇന്നെന്തൊരു ഹർഷമാണ്. വീടിൻ്റെ ഉമ്മറക്കോലായിൽ ചെന്നെൻ്റെ പുസ്തകക്കെട്ടുകൾ മാറ്റിവെച്ച് ചെമ്പിൽ തിളച്ചിടും കട്ടനടിച്ചിട്ട് ആടിനെ തീറ്റുവാനോട്ടമാണ്. പകൽ വിട്ടു സൂര്യൻ പുറപ്പെടും മുമ്പേ തോട്ടിലെ വെള്ളത്തിൽ മുങ്ങിയേറും. ദീപം തെളിച്ചിട്ടു ദൈവനാമം വിളി ചിത്തിരി നേരം ഞാൻ വിശ്രമിക്കും. വർഷങ്ങൾ ഓരോന്നും പോയി മറഞ്ഞില്ലേ, കാലങ്ങളൊക്കെയും മാറിയില്ലേ. കഷ്ടത കൂടെ പിറപ്പിനെ പോലെന്നും കൈപിടിച്ചെൻ കൂടെ യാത്ര പോന്നു. ആഗതിയൊന്നുമെൻ മക്കൾക്കു വേണ്ടയൻ നേരെ കൊതിച്ചൊരു കാലമുണ്ട്. ദൈവം കനിഞ്ഞെൻ്റെ പ്രാർത്ഥന കേട്ടുകൊണ്ടെൻ്റെ കുടുംബം സമൃദ്ധമാക്കി. കേട്ടു മറന്ന പഴഞ്ചൊല്ലൊരെണ്ണമെൻ ഓർമ്മയിൽ വീണ്ടും തികട്ടി വന്നു. എല്ലുമുറിയെ പണിതാൽ നമുക്കിന്നു പല്ലുമുറിയെ പശിയടക്കാം. പൊന്നു പിഞ്ഞാണം കൊതിക്കാത്ത മക്കളെ തൻ ചോര നീരാക്കി അന്നമേകി. കണ്ടു പഠിച്ചതാം ഞങ്ങൾക്കീ ഊഴിയിൽ മാതൃക തേടി വേറെങ്ങു പോണം. വന്ന വഴികൾ മറന്നിടാതെ തന്നെ നന്നായി അവരോടു ചൊല്ലിയിടുകിൽ നാം കാലുവെച്ചൊരാ പാതകളൊക്കെയും കൊണ്ടുപോയി ഒന്നു നീ കാട്ടിടുകിൽ. ഈ ലോകവാസം കഴിയും നിടത്തോളം ഭാവിയേയോർത്തു നീ കേണിടില്ല. സംതൃപ്ത മാനസരായി മരിച്ചിടാം ഭാവിയേയോർത്തു നീ കേഴുകില്ല.